ഹായ് എവരിവൺ, മൈ ടെക് ബില്ലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, നമ്മൾ ആപ്പൈറ്റ് സീരീസിൻ്റെ 27-ാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡിലൊക്കെ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കുറേ പേരൊക്കെ പറഞ്ഞ് ഗെയിംസൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ 3 അടിപൊളി ഗെയിമാണ് പരിചയപ്പെടുത്തുന്നത്. പേഴ്സണലി ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയും കൂടി തന്നെയാണ്. മാത്രമല്ല, എനിക്ക് ഈ ഒരു ഗെയിം കളിക്കുന്നതിൽ കുറച്ച് ഇൻട്രസ്റ്റ് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു 3 ഗെയിം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്ത് കളിക്കാം. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കാം. അപ്പോഴും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ഗെയിം ഡൂൺ സർഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. ആകെ ഒരു ചെറിയൊരു MB സൈസ് മാത്രമാണ് ഈ ഒരു ഗെയിമിനുള്ളത്. അപ്പോൾ ഈ ഒരു ഗെയിം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ക്യാരക്ടർ അതിലുണ്ടാവും. അത്യാവശ്യം നോർമൽ ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഗെയിമിലുള്ളത്. അപ്പോഴേ ഒരു നോർമൽ ഒരു ക്യാരക്ടർ ഉണ്ടാകും. പിന്നെ നമ്മളെ ഒരു ലൈന് വരച്ചു കൊടുക്കുന്നതിനനുസരിച്ച് അത് സർഫ് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു ഗെയിം തന്നെയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. ഞാൻ ടൈം പാസിന് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ടൈം പാസിന് വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു ഗെയിം തന്നെയാണ്. നമ്മൾ ഓരോരോ ലെവൽ കഴിയുന്നതോറും നമുക്കതിൻ്റെ ഹാർഡ്നെസ്സും മനസ്സിലാകും. അതുമാത്രമല്ല, ഓരോരോ ലെവൽ കഴിയുമ്പോഴും നമുക്ക് ആ ഒരു ഗെയിമിനോട് നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു അടിപൊളി ഗെയിം തന്നെയാണ് ഡൂൺ സർഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗെയിം. സോ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ് ദിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗെയിം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു ഗെയിമിൽ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ഒരു ബോൾ ഉണ്ടാകും. ആ ഒരു ബോളിനെ നമ്മൾ ഒരു ചെറിയൊരു ബാസ്ക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഗെയിം തന്നെയാണ്. അതായത് നമ്മൾ ഒരു മണ്ണിൻ്റെ ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ബോള് ബാസ്ക്കറ്റിലേക്ക് എത്തിക്കുക. അപ്പോഴും ഓരോരോ ലെവൽ കഴിയുന്നോറും ബോളിൻ്റെ എണ്ണം കൂടുകയും പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ഹാർഡ്നെസ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഗെയിം കുറച്ചും കൂടി ടഫായിട്ട് വരാനുള്ള ഒരു ഗെയിം തന്നെയാണ് ഈ ഡിഗ് ദിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം. പിന്നെ ഈ ഒരു ഗെയിമിൽ കുറച്ച് തല ഉപയോഗിച്ചിട്ട് കളിക്കേണ്ട ഒരു ഗെയിം തന്നെയാണ്. അത്ര ഇതല്ല, എന്നാലും ചെറിയൊരു ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട ഒരു ഗെയിം കൂടി തന്നെയാണ് ഈ ഒരു ഗെയിം. നെക്സ്റ്റ് 3-ാമത്തെ ഗെയിം പുഷ് ആം ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗെയിം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗെയിമിൻ്റെ ആഡ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാകും. അതായത് ഒരാളിങ്ങനെ ഒരു പുഷ് ചെയ്ത് കുറേ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വന്നു കഴിഞ്ഞാൽ അതിനെ തള്ളിയിട്ട് ഒരു ബിൽഡിങ്ങിൻ്റെ താഴേക്ക് തള്ളിയിടുന്ന ഒരു അടിപൊളി ഗെയിം തന്നെയാണ്. നമ്മൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഗെയിം ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസി. ഇതിപ്പോൾ ഈ ഒരു ഗെയിം ഞാൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കങ്ങനെ പല പ്രാവശ്യമായിട്ട് ഈ ഒരു ആഡ് വന്നതുകൊണ്ട് തന്നെ എനിക്കത് കളിച്ചു നോക്കണം എന്നില്ല ആ ഒരു തോട്ട് വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തത്. അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയൊരു ട്രബിൾ ഉണ്ട്. അതായത് ആ ഒരു നമ്മൾ ആ ഒരു ഗെയിം ലെവലിലേക്ക് എത്തുന്നതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ നോർമൽ ജോയിസ്റ്റിക്കും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ടച്ച് ചെയ്തിട്ട് തന്നെ മൂവ് ചെയ്യേണ്ട ഒരു സംഭവമായതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ 2-3 പ്രാവശ്യമൊക്കെ കളിച്ച് നോക്കുമ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഗെയിം തന്നെയാണ് പുഷ് ആൻഡ് മോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗെയിം. സോ ഈ ഒരു 3 ഗെയിമും ഞാൻ വെറുതെ ടൈം കിട്ടുമ്പോഴൊക്കെ കളിക്കുന്ന ഒരു ഗെയിംസ് തന്നെയാണ്. അപ്പോഴേ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ നമ്മൾ അടുത്ത സൺഡേ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയേക്കും ബൈ ബൈ.